സമീപകാല വാർത്തകളിൽ ഇടം പിടിച്ച രണ്ട് സംഭവങ്ങളായിരുന്നു ഗുജറാത്തിൽ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള തുറമുഖത്ത് നടന്ന ലഹരി മരുന്ന് വേട്ടയും മുംബൈ തീരത്ത് ആഡംബര കപ്പലിൽ ലഹരി പാർട്ടിക്കിടെയുണ്ടായ അറസ്റ്റും ഈ രണ്ട് സംഭവങ്ങളും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അന്വേഷണ സംഘങ്ങൾ പക്ഷപാതപരമായും വർഗീയമായുമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണങ്ങളായി മാറുകയാണ്. സമാനമായ ഉദാഹരണങ്ങളാണ് ഡൽഹി കലാപ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഡൽഹി പോലീസിൻ്റെയും കർഷകരെ വാഹനം കയറ്റിക്കൊന്ന കേസിൽ യു പി പോലീസിൻ്റെയും നടപടികൾ. സെപ്റ്റംബർ 17-നാണ് നരേന്ദ്രമോദിക്കും ബി ജെ പി ഉന്നതർക്കും അടുത്ത ബന്ധമുള്ള ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള മുന്ദ്ര തുറമുഖത്ത് നിന്ന് 21,000 കോടി രൂപയുടെ മയക്കുമരുന്നുകൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള റവന്യൂ ഇൻ്റലിജൻസ് വിഭാഗം പിടികൂടിയത്. എന്നാൽ ഇതിൻ്റെ വാർത്തകൾ പുറം ലോകം അറിഞ്ഞത് ചില മാധ്യമങ്ങളുടെ എക്സ്ക്ലൂസീവ് വാർത്തയായി 3 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുവാനും അന്വേഷണ ഏജൻസികൾക്ക് വ്യഗ്രതയുണ്ടായിരുന്നു. കൂടുതൽ അന്വേഷണമാകട്ടെ, ബി ജെ പി സർക്കാരിൻ്റെ വിശ്വസ്ത അന്വേഷണ ഏജൻസി എന്ന നിലയിൽ കുപ്രസിദ്ധമായ ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറുകയാണ് ചെയ്തത്. ഇത്രയും വലിയ മയക്കുമരുന്ന് വേട്ട നടന്നിട്ടും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുന്നതിനോ ശക്തമായ അന്വേഷണം നടത്തുന്നതിനോ ജാഗ്രതയില്ലാതെ പോയതും വിമർശന വിധേയമായിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്തുമായി അദാനി പോർട്ട് ഗ്രൂപ്പിന് എന്തെങ്കിലും ബന്ധമോ നേട്ടമോ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി നിർദ്ദേശിച്ചിരുന്നതുമാണ്. ഈ വാർത്തയും പുറത്തു വരാതിരിക്കുവാൻ അധികൃതർ ശ്രദ്ധിച്ചിരുന്നു. ഒരു ദേശീയ മാധ്യമത്തിലൂടെ ദിവസങ്ങൾ കഴിഞ്ഞാണ് കോടതിയുടെ നിർദ്ദേശം പുറത്തെത്തിയത്. മുന്ദ്ര തുറമുഖ അധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. മയക്കുമരുന്ന് കണ്ടെയ്നർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് തുറമുഖത്ത് എത്തിച്ച് ഇറക്കി ചരക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുതയെക്കുറിച്ച് തുറമുഖ അധികൃതരും ഉദ്യോഗസ്ഥരും അജ്ഞരാകുന്നത് എങ്ങനെയെന്ന് കോടതി ആരായുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിന് പിന്നാലെയാണ് കേസന്വേഷണം NIA നൽകുവാനുള്ള നടപടി ഉണ്ടായത്. അന്വേഷണവും തുടർ നടപടികളും തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്നത് മാത്രമല്ല ഇതുകൊണ്ട് കേന്ദ്ര സർക്കാരിനുള്ള ഗുണം. കേസ് പരിഗണനയ്ക്കെത്തുന്നത് NDPS കോടതിയിൽ നിന്ന് NIA പ്രത്യേക കോടതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അദാനിയുടെ തുറമുഖത്തിന്റെ പങ്കിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം. ഇതേ സമയത്താണ് മുംബൈ തീരത്ത് ആഡംബര കപ്പലിൽ നടന്ന ലഹരി പാർട്ടിക്കിടെ ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ അടക്കം 8 പേർ അറസ്റ്റിലായതിന്റെ വാർത്തകൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ പൊടിപ്പും തൊങ്ങലും ചേർത്ത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റവാളികൾ ആരായാലും രക്ഷപ്പെടരുതെന്ന ശക്തമായ നിലപാടുള്ളപ്പോഴും രണ്ടു കേസുകളുടെയും കൈകാര്യ രീതി വിമർശിക്കപ്പെടുക തന്നെ വേണം. അദാനി തുറമുഖത്തെ മയക്കുമരുന്ന് വേട്ടയെ മറച്ചുവെക്കാൻ ഇതിനെ ഉപയോഗിക്കുന്നുവെന്ന് മാത്രമല്ല വർഗീയമായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളുമുണ്ട്. കൂടാതെ ഈ കേസുണ്ടായതിന് പിന്നിൽ പോലും BJPയുടെ ഗൂഢാലോചനയുണ്ടെന്ന വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത് RSS പ്രവർത്തകർക്കൊപ്പമായിരുന്നുവെന്നാണ് വാർത്തകൾ. ഈ രണ്ട് കേസുകളുടെ താരതമ്യത്തിലൂടെ മാത്രമല്ല ഡൽഹി കലാപ കേസും UPയിലെ ലഖിംപൂർ കേരിയിൽ കർഷകരെ വാഹനം കയറ്റിക്കൊന്ന കേസിലും പോലീസ് സ്വീകരിക്കുന്ന സമീപനങ്ങൾ പക്ഷപാതപരമാണ്. ഡൽഹി കലാപ കേസിൽ നിരവധി തവണയാണ് അന്വേഷണ സംഘം കോടതികളുടെ നിശിത വിമർശനത്തിന് ഇരയായത്. നിസ്സംഗവും ഏകപക്ഷീയവുമായ നിലപാടുകളെ വിമർശിക്കുകയും പിഴ ചുമത്തുകയും ചെയ്ത അഡീഷണൽ സെഷൻസ് ജഡ്ജി വിനോദ് യാദവിനെ കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. സുപ്രീംകോടതി നോട്ടീസ് അയക്കുവാൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് ലഖിംപൂർ കേരിയിലെ സംഭവത്തിൽ ചിലരെ അറസ്റ്റ് ചെയ്യുന്നതിന് UP പോലീസ് കഴിഞ്ഞ ദിവസം സന്നദ്ധമായത്. കേന്ദ്രത്തിലും വിവിധ സംസ്ഥാനങ്ങളിലുമുള്ള BJP സർക്കാരുകൾ അന്വേഷണ ഏജൻസികളെ പക്ഷപാതപരവും വർഗീയവുമായി പ്രവർത്തിക്കുന്നതിനുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കുകയാണെന്ന് വ്യക്തമാക്കുകയാണ് സമീപകാലത്തുണ്ടായ ഈ ഉദാഹരണങ്ങൾ. നമ്മുടെ നിയമപരിപാലന വ്യവസ്ഥയുടെ സുപ്രധാന ഘടകങ്ങളായ അന്വേഷണ സംഘങ്ങൾ പച്ചയായി ഏകപക്ഷീയവും വർഗീയവുമായി മാറുന്നത് ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിന് ഭൂഷണമല്ല.